വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും നാച്ചുറൽ ബ്യൂട്ടി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ക്രാഫ്റ്റായിട്ടാണ്, ഒരു സേഫ്റ്റി പിൻ ഓർഗനൈസറാണ് ഞാനിന്ന് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇത് ഒരു സേഫ്റ്റി പിൻ ഓർഗനൈസറായും ഒരു വോൾ ഡെക്കോറായും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു കത്രിക വേണം, ഒരു കാർഡ്ബോർഡ്. ഞാൻ നേരത്തെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, റെഡ് കളറാണ് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. കുറച്ച് പേപ്പർ വേണം. പിന്നെ പെയിൻ്റ് അടിക്കാൻ ആവശ്യമായ ബ്രഷസ്, ഫെവിക്കോൾ, പെയിൻ്റ്. ഇനി നമുക്ക് കുറച്ച് പേപ്പർ റോൾ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ പെയിൻറ്റിങ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് പേപ്പർ റോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതിനുവേണ്ടി പേപ്പർ റോളിൻ്റെ രണ്ട് വശവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം തുല്യ അളവിൽ ഒന്ന് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 12 പീസസ്സാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് നമ്മൾ നേരത്തെ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന കാർഡ്ബോർഡിൽ നമുക്ക് ഇത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഡിസൈനിലൊന്ന് വെച്ച് നോക്കാം. ഞാനിത് 4 വശത്തും 3 വീതം വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാനിതിൽ 4 വശത്തും 3 വീതം വെച്ചിട്ടാണ് ഇവിടെ കാണുന്ന പോലെയാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പെയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ 4 സൈഡിലും 4 കളറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് പുറത്ത് കാണുന്ന ഫെവിക്കോൾ ഗ്ലൂ ഒക്കെ തുടച്ച് കളഞ്ഞിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ യൂസ് ചെയ്യുന്ന കളേഴ്സ് ബ്ലൂ, ഗ്രീൻ, ബ്ലാക്ക് ആൻഡ് യെല്ലോ. ഇനി ഞാനിതിന് ബ്ലാക്ക് ബോർഡേഴ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് വേറെ ഡിസൈൻസ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി അട്രാക്ഷൻ തോന്നാനായിട്ട് വേറെ നല്ല ഡിസൈൻസൊക്കെ യൂസ് ചെയ്യാം. ഈ ക്രാഫ്റ്റ് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ സേഫ്റ്റി പിൻസൊക്കെ അവിടെ ഇവിടെ വെച്ചാൽ അത് കാണണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ചുമരിലോ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കുകയോ തൂക്കിയിടുകയോ ചെയ്യുകയാണെങ്കിൽ അതവിടെ നല്ലൊരു വാൾ ഡെക്കറായി നല്ല ഭംഗിയായിട്ട് അവിടെ ഇരിക്കുകയും നമുക്ക് ഒരു സേഫ്റ്റി പിൻ ഓർഗനൈസറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഈ കാർഡ്ബോർഡിനെ റൗണ്ട് ഷേപ്പ് തന്നെ മുറിക്കണമെന്നില്ല കേട്ടോ, ഡിഫറെൻറ്റ് ഷേപ്സിലൊക്കെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഞാൻ യൂസ് ചെയ്ത പോലുള്ള ഡിസൈൻസും പേപ്പർ റോൾസിൻ്റെ കൊടുത്ത കളേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആക്കി യൂസ് ചെയ്യാം.
ഇനി നമ്മൾ റെഡ് കളർ വെച്ചിട്ട് നമ്മൾ പേപ്പർ റോളിന് പെയിൻ്റ് അടിക്കുമ്പോൾ അവിടെ ഇവിടെ ആയ പെയിൻറ്റിന് വീതി ഒന്നും കൂടി അടിച്ചു കൊടുക്കാം. നമ്മുടെ ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചോ ഒരു ത്രെഡ് ഒട്ടിച്ച് വെച്ചോ ഇത് വോളിലോ ഷെൽഫിലോ എവിടെയാണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ക്രാഫ്റ്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.